പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മഞ്ഞിൽ വിരിഞ്ഞ പൂവ് എന്ന പരമ്പരയിൽ അപ്രതീക്ഷിതമായ വഴിത്തിരിവാണ് വന്ന് സംഭവിച്ചിരിക്കുന്നത്. മല്ലികയെ ഫോൺ ചെയ്യുന്ന അഞ്ജന മല്ലികയോട് മല്ലികയ്ക്ക് വേണ്ടി തന്റെ അന്വേഷണ ടീം കാര്യങ്ങളെല്ലാം വീണ്ടും അന്വേഷിച്ചുവെന്നും അതുമാത്രമല്ലാതെ കോടതിയിൽ ലോറി ഡ്രൈവർ തന്റെ മൊഴി തിരുത്തി പറയുമെന്നും മല്ലികയ്ക്ക് അനുകൂലമായ കാര്യങ്ങളാണ് ഇനി നടക്കാൻ പോകുന്നത് എന്നും വ്യക്തമാക്കുന്നു. ഇതേ തുടർന്ന് മല്ലിക മനുവിനെയും കൂട്ടിക്കൊണ്ട് വീണ്ടും കോടതിയിലേക്ക് ചെല്ലുന്നു. ഇതിനിടയിൽ വക്കീൽ കാര്യങ്ങളെല്ലാം അനുകൂലമായാണ് വരുന്നത് എങ്കിൽ മല്ലിക യാതൊരു വിധത്തിലും പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് വ്യക്തമാക്കുന്നു. ഇതേ തുടർന്ന് വീണ്ടും ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി പ്രതിഭയെ കോടതിയിലേക്ക് വിളിപ്പിച്ചതിനെ തുടർന്ന് പ്രതിഭ തന്റെ സുഹൃത്ത് തന്നെയാണ് മല്ലിക എന്നുള്ള കാര്യം സമ്മതിക്കുകയും പക്ഷേ തന്റെ ഭർത്താവിനെ അപായപ്പെടുത്തുന്നതിനു വേണ്ടി അവൾ ഒരു പക്ഷേ ശ്രമിച്ചിരിക്കാം എന്ന മൊഴി നൽകുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായി ഈ കാര്യം കേട്ടത് മല്ലികയെ ഞെട്ടിച്ചു കളയുന്നു. എന്നാൽ ഇതേ തുടർന്ന് വീണ്ടും ലോറി ഡ്രൈവറെ ചോദ്യം ചെയ്യുന്നതിനായി വിളിപ്പിക്കുന്ന വക്കീൽ വീണ്ടും ചോദ്യം ചെയ്തതിനെ തുടർന്ന് ആദ്യം നൽകിയ മൊഴി കളവാണ് എന്ന് അയാൾ തുറന്നു പറയുകയും ഇതിന് പിന്നിൽ കമ്മീഷണറാണ് എന്ന മൊഴി നൽകുകയും ചെയ്യുന്നു. താൻ ലോറി വിട്ടുകൊടുത്തത് മുത്തുവിനാണ് എന്നും ഭാസ്കരനും മുത്തുവിനും നൽകിയ ലോറി ഏറെ വേറെയാണ് എന്ന് അയാൾ ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നത് മല്ലികയ്ക്ക് കാര്യങ്ങൾ അനുകൂലമാക്കുന്നു. മാത്രമല്ല ഇതേ തുടർന്ന് വാച്ച്മാനെ ചോദ്യം ചെയ്യുന്നതിനായി വീണ്ടും വിളിപ്പിച്ചതിനെ തുടർന്ന് വാച്ച്മാൻ നൽകിയ മൊഴി വക്കീൽ പറഞ്ഞു പഠിപ്പിച്ചതാണ് എന്ന് കോടതിയിൽ തെളിയിക്കുന്നതിനായി സാധിക്കുകയും മാത്രമല്ല അയാൾ പറഞ്ഞതുപോലെ കാര്യങ്ങൾ നടന്നിട്ടില്ല എന്നുള്ളതിന് വ്യക്തമായ തെളിവുകൾ കോടതിക്ക് മുൻപായി ഹാജരാക്കുകയും ചെയ്യുന്നു. ഇതോടെ കാര്യങ്ങൾ അനുകൂലമാകുന്ന മല്ലിക പുതിയ പ്രതീക്ഷകളിൽ സന്തോഷിക്കുന്നു. ഇതേ തുടർന്ന് കമ്മീഷണറെ വിസ്തരിക്കുന്നതിനായി വിളിപ്പിക്കുന്ന വക്കീൽ കോടതിയുടെ മുൻപിൽ വെച്ച് കമ്മീഷണറെ നിർത്തി പൊരിക്കുകയും അഞ്ജനയുമായുള്ള ചലഞ്ച് കൊണ്ട് മാത്രമാണ് അയാൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. കോടതിയുടെ മുൻപിൽ നാണം കെട്ട് ഇറങ്ങിപ്പോകുന്ന കമ്മീഷണർ പക്ഷേ അഞ്ജനയെ കണ്ടതിനെ തുടർന്ന് അഞ്ജന ജയിച്ചു കഴിഞ്ഞുവെന്ന് വിശ്വസിക്കേണ്ട എന്നും തന്നെ നോവിച്ചവരെ താൻ അങ്ങനെ വെറുതെ വിടുകയില്ല എന്ന് വ്യക്തമാക്കി ഓഫീസിലേക്ക് മടങ്ങി പോവുകയും ചെയ്യുന്നു. കമ്മീഷണറുടെ ഈ വാക്കുകൾ അഞ്ജനയെ ഞെട്ടിച്ചതിനെ തുടർന്ന് അഞ്ജന പുതിയ തെളിവുകൾ കണ്ടെത്തുന്നതിനു വേണ്ടിയുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നു. എന്നാൽ ഇതേ സമയം തിരികെ വീട്ടിലേക്കെത്തിയ മല്ലിക തന്റെ മനസ്സിലുള്ള സംശയം പങ്കുവെക്കുന്നതിനായി തയ്യാറാവുകയും മനുവിനോട് ഇത്രയധികം കഷ്ടപ്പെട്ട് തനിക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്നതിനായി എന്ത് ബന്ധമാണ് ഇപ്പോൾ അഞ്ജുവുമായി ഉള്ളത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് ഒരു പക്ഷേ നമുക്ക് അറിയാവുന്ന വല്ല റിലേറ്റീവ്സ് ആയിരിക്കുമോ അഞ്ജു ശങ്കർ എന്ന് മനു ചോദിക്കുന്നു. ഇതേ തുടർന്ന് അഞ്ജുവിനെ കണ്ടെത്തുന്നതിനു വേണ്ടിയുള്ള ശ്രമങ്ങളുമായി മല്ലിക മുന്നോട്ട് പോകാൻ പോവുകയാണ്. Do like, share and subscribe.